ഹലോ എല്ലാവർക്കും, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, അതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇതിന് മുന്നേ ഞാൻ വ്ളോഗിലൊക്കെ വെള്ളയപ്പം ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഇട്ടിട്ടില്ല. അപ്പോൾ റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ റെസിപ്പി കാണിക്കാന്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കുമ്പം രാത്രി അരച്ചു വെച്ചിട്ട് ഓവർ നൈറ്റ് ഒന്ന് പൊങ്ങാനായിട്ട് വെക്കും. ഈ ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയിൽ അങ്ങനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് രാവിലെ തന്നെ അരച്ച് രാവിലെ തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. പിന്നെ അപ്പം നല്ല സോഫ്റ്റ് ആവാനും മാവ് നല്ല പൊങ്ങി വരാനുള്ള കുറച്ച് ടിപ്സൊക്കെ ഞാൻ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് 2 കപ്പ് പച്ചരി എടുക്കാം. ഞാനിവിടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരിയാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഉഴുന്ന് ചേർക്കാം. 1 ടേബിൾ സ്പൂണ് മാത്രം മതി, ഇതിൽ കൂടാൻ പാടില്ല. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കണം. 3 തവണയെങ്കിലും നമുക്കിത് കഴുകിയെടുക്കണം. പിന്നീട് ഇത് കഴുകുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ കഴുകിയെടുക്കാൻ പറയുന്നത്. ഇനി ഇത് ഞാൻ രാത്രിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇനി അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇത് അരക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ഇടാനുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള വെള്ളം ചേർക്കും. ഇനി ഇതിലേക്ക് 1 കപ്പ് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് 1/4 കപ്പോളം തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം 2 കപ്പിന് 1/4 കപ്പ് അളവിൽ തേങ്ങ ചേർക്കണം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കി വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരക്കാൻ ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്താൽ മതി, അതിൽ കൂടുതൽ ചേർക്കണ്ട. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1/2 കപ്പ് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറാണ് ചേർക്കുന്നത്. ചില പച്ചരിക്ക് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില പച്ചരിക്ക് കുറച്ച് അധികം ചോറ് വേണ്ടവരും നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിപ്പം ഈ ഒരു പച്ചരിക്ക് 1/2 കപ്പ് മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഉപയോഗിക്കുന്ന പച്ചരിക്ക് അനുസരിച്ചിട്ട് ഈ ചോറ് കൂട്ടിക്കൊടുക്കുക. ചിലപ്പം 1/2 കപ്പ് പോലും വേണ്ടി വരില്ല, ചിലപ്പം 1/3 കപ്പ് വേണ്ടിവരും. അപ്പോൾ നിങ്ങളത് നോക്കി ചെയ്തു കൊടുക്കണം. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അധിക പച്ചരിക്കും കുറച്ചധികം ചോറ് വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ 1/2 കപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇത് മിക്സ് ചെയ്തിട്ട് അരക്കാൻ പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇനി നമുക്കിത് അടച്ച് വെക്കണം. അപ്പോൾ ഞാനിത് രാത്രി അടച്ച് വെച്ചിട്ട് രാവിലെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാ രാവിലെ ആയിട്ടുണ്ട്. ഇത് പച്ചരിയും ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ അരക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കുറവ് ഉണ്ടെങ്കിൽ അതിൽ പ്രശ്നമൊന്നുമില്ല. ഞാനിതിൽ 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. 2 പാർട്ടായിട്ടാണ് അരക്കുന്നത്. അപ്പോൾ 1 പ്രാവശ്യം ഇട്ടപ്പം ആ കുറച്ച് നമ്മൾ കുതിർത്ത് വെച്ച ആ വെള്ളവും പിന്നെ അതുപോലെ അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഞാൻ ഈ ബാറ്ററിന് മൊത്തമായിട്ടുള്ള ഉപ്പാണ് ഇപ്പോൾ ഇടുന്നത്. ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചേർക്കാം. പിന്നെ അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. മധുരം അധികം വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഒട്ടും തരിയില്ലാതെ അരച്ചെടുക്കാം. ആ അരച്ചെടുക്കുന്ന സമയം കൊണ്ട് നമുക്കൊരു ബൗളിലേക്ക് 1/4 കപ്പോളം ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. അപ്പോൾ നേരത്തെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ അതുപോലെ ഈ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും. അപ്പം മധുരം നിങ്ങൾ നോക്കിയിട്ട് ചേർക്കുക. ഇതിപ്പം കണക്കായ ഒരു മധുരമാണ്, അധികം മധുരമൊന്നുമില്ല. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈ ഈസ്റ്റ് നമ്മൾ ചേർക്കുന്ന സമയത്ത് നല്ല തന്നെ ചേർക്കാം, നല്ല ഫ്രഷായിട്ടുള്ളത് തന്നെ ചേർക്കാം. കുറച്ച് പഴയതൊന്നും ചേർത്താൽ നമ്മൾ വിചാരിച്ച പോലെ പൊങ്ങി വരില്ല. അതിപ്പം ഈസ്റ്റ് ചേർത്തിട്ട് എന്തുണ്ടാക്കുമ്പോൾ തന്നെ നല്ല ഫ്രഷായിട്ടുള്ള ഈസ്റ്റ് തന്നെ എടുക്കാം. പിന്നെ നമ്മൾ ഈസ്റ്റ് സൂക്ഷിക്കുമ്പം നല്ല ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ചാൽ നമുക്ക് ഒരുപാട് നാൾ കേടുവിടാതെ നിൽക്കും. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഫ്രിഡ്ജിലും ഇത് എടുത്തു വെക്കാം ഈസ്റ്റ്. അപ്പോൾ ഒരുപാട് നാൾ നിൽക്കും. അപ്പോൾ ഈസ്റ്റ് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. എനിക്ക് ഒരുപാട് അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. ഈസ്റ്റ് മര്യാദയ്ക്ക് ചേർക്കാത്തതുകൊണ്ട് പൊങ്ങി വരാതെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് നമ്മൾ ആ അരക്കുന്ന സമയമുണ്ടല്ലോ ആ സമയം വരെ ഇതാക്കി വെക്കാം. അപ്പോൾ 1-10 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ ഇതാ 1-ാമത്തെ ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി 2-ാമത്തെ ബാച്ച് ഇടുമ്പം ഞാൻ 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. നമ്മൾ സാധാരണ ദോശമാവിനൊക്കെ അരക്കുന്നുണ്ടല്ലോ, ആ ഒരു കൺസിസ്റ്റൻസിയാണ് ഇനി വേണ്ടത്. അധികം കട്ടിയാവണ്ട. അപ്പോൾ ഇതാ നമ്മുടെ ഈസ്റ്റ് ആ സമയം കൊണ്ട് നല്ലോണം ഫെർമെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടോളൂ, നല്ലോണം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് പൊങ്ങാനായിട്ട് വെക്കണം. അപ്പോൾ ഒരു മാക്സിമം ഒരു മണിക്കൂർ തണുപ്പുള്ള സ്ഥലത്താണെങ്കിൽ വെക്കാം, അരമണിക്കൂർ മതിയാവും നമ്മൾ ചൂടുള്ള സ്ഥലത്താണുള്ളെങ്കിൽ. ഞാനിതിലേക്ക് കുറച്ചും കൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്, കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇത് പൊങ്ങാനായിട്ട് വെക്കുന്ന സമയത്ത് കുറച്ചധികം ചൂടുള്ള സ്ഥലത്ത്, അതായത് നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ ഒക്കെ അടുത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊങ്ങിക്കിട്ടും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ നമ്മളൊന്ന് സ്റ്റൗ ഓണാക്കിയിട്ട് ഒന്ന് ചൂടാവുമല്ലോ, അപ്പോൾ സ്റ്റൗ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അത് ഓഫാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ചാൽ മതി. അപ്പോൾ എന്നാലും ഈ ഒരു എഫക്റ്റിനെ കിട്ടും, പെട്ടെന്ന് തന്നെ പൊങ്ങിക്കിട്ടും. അപ്പോൾ ഞാൻ ഒരു അരമണിക്കൂറും കുറച്ചും ആയപ്പം തന്നെ തുറന്ന് നോക്കി, അപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ പാത്രത്തിൻ്റെ ഏറ്റവും മേലെ വരെ എത്തി, അത്രയും പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോപ്പിൻ്റെ പത പോലെ ഇരിപ്പിന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. കണ്ണൂർക്കാരുടെ പോളയുടെ ആ ഒരു ബാറ്റർ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഏകദേശം ഇതുപോലെ തന്നെയാണ് പോള, നല്ല പൊങ്ങി വന്നിട്ട് പത പോലെ ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഞാനിത് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് പാന് ചൂടാക്കിയിട്ടുണ്ട്. ആ ഒരു ഫ്ലെയിമിൽ തന്നെ നമ്മളിത് ചുട്ടെടുക്കണം. എന്നിട്ട് ബാറ്റർ ഒഴിക്കുന്ന സമയത്ത് ആ അടുപ്പൊന്ന് കുറച്ചൊന്ന് മാറ്റിയിട്ടാണ് ഞാൻ ബാറ്റർ ഒഴിക്കാറ്. എന്നിട്ട് ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഞാൻ ഒരു കയ്യിൽ ബാറ്ററാണ് ഇതിൽ ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഇതുപോലെ തന്നെ കുറച്ച് സമയം ഇങ്ങനെ വെക്കാം. കുറച്ച് സമയം ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്നും വേണ്ട, ഒരു 2-3 മിനിറ്റ് ആകുമ്പം തന്നെ അപ്പം റെഡിയാവും, പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ ഇതാ, ഇത് ഞാൻ കുറച്ച് മൊരിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മൊരിഞ്ഞിട്ടല്ല വേണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ എടുക്കാം. കുറച്ച് ടൈം വെച്ചാൽ ആ സൈഡൊക്കെ നല്ല മൊരിഞ്ഞ് ഗോൾഡൻ കളറിൽ കിട്ടും. ഇനിയിതിപ്പം രണ്ടാമതും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് കഴിക്കുന്ന അതേ ഒരു ടെക്സ്ചറും അതേ ഒരു സോഫ്റ്റ്നെസ്സുമാണ് അപ്പത്തിന്. അപ്പം ഇതുവരെ നമുക്ക് ചിലപ്പോൾ പച്ചരിയൊക്കെ പൊതിർത്താൻ മറക്കുക. പിന്നെ അതുപോലെ എന്താണ് രാത്രി അരച്ച് വെക്കണ്ടെന്നൊക്കെ മടിച്ചിട്ട് ഒരുപാട് ആൾ അപ്പം ഉണ്ടാക്കുന്നുണ്ടാവില്ല. അപ്പം അങ്ങനത്തെവർക്കൊക്കെ ആണെങ്കിൽ ഒരു ഈസി പണിയാണിത്. ഈ വെള്ളയപ്പം നമുക്ക് ഒരുപാട് രീതിയിൽ ഉണ്ടാക്കാം. ഞാൻ തന്നെ ഒരുപാട് രീതിയിൽ പരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു ഇതിലാണ് എളുപ്പം തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതുവരെ ഉണ്ടാക്കാതെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കാണെങ്കിലും കൂടി ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവർ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ എപ്പോഴെങ്കിലും ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്ത് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ താഴെ കമൻ്റ് ഇടുക. പിന്നെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.